തലചായ്ക്കുവാൻ സ്വന്തമായ ഒരു കൂരയോ ഒരു തുണ്ട് ഭൂമിയോ ഇല്ലാതെ നിരവധി തോട്ടം തൊഴിലാളികളും സാധാരണക്കാരും തിങ്ങിപ്പാർക്കുന്ന ഇടുക്കി ജില്ലയിൽ സർക്കാർ അനാസയിൽ കാടുകയറി നശിക്കുന്നത് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ക്വാർട്ടേഴ്സ് കെട്ടിടങ്ങളാണ്. വിവിധ വകുപ്പുകളുടെ കീഴിൽ എണ്ണിയാൽ തീരാത്തത്ര കെട്ടിടങ്ങളാണ് നാശത്തെ നേരിടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കിയിലേക്ക് മലകയറിയെത്തുന്ന മന്ത്രിമാരും ഉദ്യോഗസ്ഥരും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി തങ്ങിയിരുന്ന ക്വാർട്ടേഴ്സുകളാണ് ഇന്ന് അനാഥമായിരിക്കുന്നത്. ജില്ലയിൽ പിന്നോക്കാവസ്ഥ നിലനിന്നിരുന്ന കാലത്ത് എല്ലാ സർക്കാർ ഓഫീസുകളോടും ചേർന്ന് ഉദ്യോഗസ്ഥർക്ക് താമസിപ്പിക്കാൻ നിർമ്മിച്ച കെട്ടിടങ്ങളാണ് പലതും. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും ജില്ലയിൽ നിന്നുള്ള ജീവനക്കാർ തന്നെ സർക്കാർ തലങ്ങളിലേക്ക് ജോലിക്കെത്തിയതോടെ അന്യജില്ലകളിൽ നിന്നും ജോലിക്കായി മലകയറി എത്തുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതോടെ ക്വാർട്ടേഴ്സുകളും കെട്ടിടങ്ങളും അതിഥി മന്ദിരങ്ങളും ആളലക്കമില്ലാതായി. കാലക്രമേണ ഇവ നാശത്തിന്റെ വക്കിലാകുകയായിരുന്നു. ഒരു ഡസനോളം അണക്കെട്ടുകളും പവർഹൌസുകളുമുള്ള ജില്ലയിൽ ഇവയുടെ നിർമ്മാണ കാലത്ത് തൊഴിലാളികൾക്കും ഉദ്യോഗസ്ഥർക്കും താമസിക്കാൻ നിർമ്മിച്ചവയാണ് ഏറെയും. വൈദ്യുതി വകുപ്പിന്റെ കീഴിലാണ് ഏറ്റവും അധികം കെട്ടിടങ്ങൾ കാടുകയറി നശിക്കുന്നത്. എല്ലാ ജലവൈദ്യുത പദ്ധതികളോടും ചേർന്ന് ഇത്തരത്തിൽ നൂറുകണക്കിന് കെട്ടിടങ്ങളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. KSEB കഴിഞ്ഞാൽ പൊതുമരാമത്ത് വകുപ്പാണ് രണ്ടാം സ്ഥാനത്ത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, സ്കൂളുകൾ, കൃഷിഭവനുകൾ തുടങ്ങി ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് കോടികളുടെ കെട്ടിടങ്ങൾ നാശത്തെ നേരിടുന്നു. കെട്ടിടങ്ങളുടെ വിലപ്പെട്ട വസ്തുക്കൾ എല്ലാം തന്നെ മോഷ്ടാക്കൾ അപഹരിച്ചു. പല കെട്ടിടങ്ങളും അനാശ്വാസ പ്രവർത്തനങ്ങൾക്കുള്ള താവളമായി മാറി. നാശത്തെ നേരിടുന്ന കെട്ടിടങ്ങൾ പ്രാദേശിക ഭരണകൂടത്തിന് നൽകി നവീകരിച്ച് വിനോദസഞ്ചാരികൾക്കായി പ്രയോജനപ്പെടുത്തുകയോ വീടും സ്ഥലവുമില്ലാത്ത കുടുംബങ്ങളെ താമസിപ്പിക്കുകയോ ചെയ്യണമെന്നാണ് പൊതുപ്രവർത്തകരുടെ ആവശ്യം. ജില്ലയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് താമസിക്കുന്നതിന് സൗകര്യമൊരുക്കിയാൽ, കാലഹരണപ്പെട്ട കെട്ടിടങ്ങൾ നവീകരിച്ച് ജില്ലയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് താമസിക്കുന്നതിന് സൗകര്യമൊരുക്കിയാൽ സർക്കാരിന് വരുമാനമുണ്ടാക്കാൻ സാധിക്കും. നിർധന കുടുംബങ്ങൾക്ക് വാസയോഗ്യമാക്കി നൽകിയാൽ ജില്ലയിലെ ഭവനരഹിതരുടെ പ്രതിസന്ധിയും പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയും. എന്നാൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കെട്ടിടങ്ങൾ നശി വിലപ്പിടിപ്പുള്ളതെല്ലാം മോഷ്ടാക്കൾ അപഹരിക്കുകയും ചെയ്തിട്ടും ഇതൊന്നും കണ്ടില്ലെന്ന ഭാവമാണ് വിവിധ വകുപ്പുകൾക്കുള്ളത്. ടൂറിസം സാധ്യത നമുക്കറിയാമല്ലോ. രണ്ട് പവർഹൌസുകൾ, ഒരു മിനി ഡാം, അനവധിയായ വെള്ളച്ചാട്ടങ്ങൾ, പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ചരുളിയിരിക്കുന്ന ഈ ഭൂമി പ്രദേശത്താണ് ഇതുപോലെ കെട്ടിടങ്ങൾ കിടന്ന് നശിച്ചുപോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളൊന്ന് പോയിരിക്കുവാനായിട്ട് വെമ്പൽ കൊള്ളുന്ന എന്തോരം സാധ്യതകൾ ഇവിടെയുണ്ട്. അനുമോദ്, മീഡിയ നെറ്റ്.